Dear students, നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏർണിംഗ്സ് പെർ ഷെയറിൻ്റെ കൽക്കുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ആണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുള്ള സമയത്ത് അതിൽ ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് വീതമായി നമ്മൾ എടുത്തിട്ടുള്ളൂ അല്ലേ. ഓരോന്നിൻ്റെയും ഓരോ എക്സാമ്പിൾ വീതമാണ് കാൽക്കുലേഷൻ പർപ്പസിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ പ്രാക്ടിക്കൽ പ്രോബ്ലംസിൽ വരുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം, ഹൗ ടു സോൾവ് ഇറ്റ്. ഓക്കെ, സോ ഇല്ലുസ്ട്രേഷൻ നമ്പർ വൺ. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുള്ള ആൾക്കാർ ടെക്സ്റ്റ് ബുക്കോ അല്ലെങ്കിൽ പി ഡി എഫോ നോക്കിയിട്ട് സ്വന്തമായിട്ടത് സോൾവ് ചെയ്ത് നോക്കുക. ഓക്കെ, ഡൗട്ട് വരുന്ന സമയത്ത് ഈ വീഡിയോ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇല്ലുസ്ട്രേഷൻ നമ്പർ വണ്ണിൽ ഇതാണ് കൊടുത്തിരിക്കുന്നത്. എ ലിമിറ്റഡ് has a profit after tax of rupees 1,74,000 for the year end 31st March 2020. The following appropriations of profit have not been included in this amount. So, profit after tax is given, but the following things are not clear deducted from that. Appo adu kuda adjust cheyanam artham. Appo kore items are not kodutirukku. Endekana adu onnu ഡിവിഡൻസിനെ കുറിച്ചാണ്. അരിയേഴ്സ് ഓഫ് കുമുലേറ്റീവ് പ്രിഫറൻസ് ഡിവിഡൻ ഫോർ ദ ടു ഇയേഴ്സ് എൻഡഡ് ഓൺ 31/3/2020. അപ്പോൾ രണ്ട് വർഷത്തെ കുമുലേറ്റീവ് ഡിവിഡൻഡ് പെൻഡിങ് ആണ്. അപ്പോൾ 31/3/2020 നമ്മളിപ്പം പ്രിപ്പയർ ചെയ്യുന്നത് മാർച്ച് 31/2020 അക്കൗണ്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയറിലെ അരിയറാണ്, ഈ വർഷത്തെ അരിയറാണ്. അപ്പോൾ അതാണ് നോക്കുന്നത്. അതിൻ്റെ എമൗണ്ട് എത്രയാണ്? 60,000 rupees. ഓർഡിനറി ഡിവിഡൻസ്, ഓർഡിനറി ഡിവിഡൻസ് ഹിയർ മീൻസ് നമ്മൾ ഓർഡിനറി ഷെയർസിനുള്ള ഡിവിഡൻ. ഓർഡിനറി ഷെയർസ് എന്ന് പറഞ്ഞാൽ ഇക്വിറ്റി ഷെയർസ്. അപ്പോൾ ഇക്വിറ്റി ഷെയർസിൻ്റെ ഡിവിഡൻഡ് തന്നിരിക്കുന്നത് 75,000. ഓക്കെ, പ്രിഫറൻസ് ഷെയർസ് പ്രീമിയം പേബിൾ ഓൺ റിഡംഷൻ. ഓക്കെ, സോ പ്രിഫറൻസ് ഷെയർസ് ആർ റിഡീമബിൾ പ്രിഫറൻസ് ഷെയർസ് ആൻഡ് ദേ വിൽ ഹാവ് ടു ബി റിഡീംഡ് ഇൻ ദി ഡ്യൂ കോഴ്സ്. ക്ലിയർ? ആൻഡ് ദെയർഫോർ അറ്റ് ദ ടൈം ഓഫ് റിഡംഷൻ ദേ ആൾസോ റിക്വയർഡ് ടു പേ പ്രീമിയം. ഓക്കെ, സോ പ്രീമിയം ഓൺ റിഡംഷൻ, സോ പ്രീമിയം ഓൺ റിഡംഷൻ എമൗണ്ടഡ് റുപ്പീസ് 48,000. ഓക്കെ, അത് നമ്മൾ സർപ്ലസ് എന്ന് അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് കണ്ടെത്തണമെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതും അപ്രോപ്രിയേഷൻ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ദെൻ എക്സെപ്ഷണൽ പ്രോഫിറ്റ് ഈസ് റുപ്പീസ് 20,000. ഇപ്പോൾ കമ്പനിക്ക് എക്സെപ്ഷണൽ പ്രോഫിറ്റായിട്ട് 20,000 രൂപയുണ്ട്. അപ്പോൾ എന്താണ് ഈ എക്സെപ്ഷൻ നമുക്കറിയാം അല്ലേ. നമ്മൾ ബുക്ക്സ് ഓഫ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലേ, കിട്ടുന്ന റവന്യൂ എക്സ്പെൻഡിച്ചർ നമ്മൾ എന്ത് ചെയ്യും? കണ്ടിന്യൂയിങ് ഓപ്പറേഷൻ, അതുപോലെ തന്നെ ഡിസ്കണ്ടിന്യൂഡ് ഓപ്പറേഷൻ, ആ രീതിയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്ത് എടുക്കാറുണ്ട്. ക്ലിയർ? ആദ്യം കണ്ടിന്യൂഡ് ഓപ്പറേഷൻ്റെ പ്രോഫിറ്റ് കണ്ടുപിടിക്കും, പിന്നീട് ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് എന്നുള്ള ഗെയിൻ വല്ലതുണ്ടെങ്കിൽ അതുകൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യും. ഗെയിൻ വല്ലതും ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഓർഡിനറി ഐറ്റംസ് ആണ് സാധാരണ എടുക്കുക അല്ലേ. അതിനോടൊപ്പം തന്നെ ചില ഐറ്റംസ് എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും, സ്പെഷ്യലായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. അതുപോലെ ഇവിടെ ഒരു എക്സെപ്ഷണൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് 20,000 രൂപ. ക്ലിയർ? സോ ഇറ്റ് ഈസ് എൻ എക്സ്ട്രാ ഓർഡിനറി ഐറ്റം, പക്ഷെ അത് ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൂടെ എന്ത് ചെയ്യണം? നമ്മൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, ഡെൻ കമ്പനി ഹാഡ് 40,000 ഓർഡിനറി ഷെയർസ് ഓഫ് 10 each. അപ്പോൾ 400,000 രൂപ അല്ലേ. 40,000 × 10, അപ്പോൾ 400,000 രൂപയുടെ ക്യാപിറ്റൽ ഉണ്ട്. ഔട്ട്സ്റ്റാൻഡിംഗ് ഓൺ 1/4/2019. സോ ദിസ് ഇസ് ഓപ്പണിംഗ് ബാലൻസ് ഓഫ് ഷെയർ. ക്ലിയർ? നമ്പർ ഓഫ് ഷെയർസ് ഔട്ട്സ്റ്റാൻഡിംഗ് ദി ഓപ്പണിംഗ് ഈസ് 40,000 ഓർഡിനറി ഷെയർസ് ഓർ ഇക്വിറ്റി ഷെയർസ്. സോ ദ ഫോളോയിങ് ഷെയർ ട്രാൻസാക്ഷൻസ് ഒക്കേർഡ് ഡ്യൂറിംഗ് ദ ഇയർ 2019-20. അപ്പോൾ 19-20 താഴെ പറയുന്ന ഷെയർ ട്രാൻസാക്ഷൻ കൂടെ നടന്നിട്ടുണ്ട്. ഓക്കെ, ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/4/2019 ഓപ്പണിംഗ് ഡേറ്റിൽ തന്നെ ദ ഹവ് ഇഷ്യൂ 10,000 ഓർഡിനറി ഷെയർസ് ഓഫ് 10 each, ബട്ട് റുപ്പീസ് 8 പെയ്ഡ് ടു ഡേറ്റ് എറ്റ് ഡേറ്റിൽ ടു പാർട്ടിസിപ്പേറ്റ് ഇൻ ഡിവിഡൻഡ് ടു ദ എക്സ്റ്റെൻഡ് ഓഫ് പെയ്ഡ് അപ്പ് വാല്യൂ. ക്ലിയർ? 10 രൂപ വരെയുള്ള ഷെയറിന് 8 രൂപ വിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു? ഇഷ്യൂ ചെയ്തു. ഇപ്പോൾ 1/4/2019. ക്ലിയർ? അതിന് 2 രൂപ ഇനിയും കിട്ടിയിട്ടില്ല. ആ ഷെയർസിന് എന്തുണ്ട്? So they are eligible for dividend. Clear? Participation in the dividend. Clear? Up to their paid-up value. Paid-up value na anubhaathamayittu avarku dividend ulla participation right undu ennaanu parneekkanu. Okay. Appo 10,000 share koodunnundu, pakshe fully paid-up alla, partly paid aanu alla, 8 paid aanu, 2 unpaid aanu. Appo nammal adin anusarichu adine adjust cheyanam ennu artham. Okay. Then 1/7/2019 avade endu cheyanam? Endu cheyikkanu?
ഇഷ്യൂഡ് 20,000 ഷെയർസ് അറ്റ് മാർക്കറ്റ് വാല്യൂ ഓഫ് റുപ്പീസ് 75 പെർ ഷെയർ, 10 രൂപ വരെയുള്ള ഷെയർ, 20,000 ഷെയർ ഇഷ്യൂ ചെയ്തു. ക്ലിയർ? പക്ഷേ ഇഷ്യൂ ചെയ്തത് 1/7/2019 75 രൂപയ്ക്കാണ്, മാർക്കറ്റ് പ്രൈസിനാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദെൻ 30/11/2019 പർച്ചേസ്ഡ് 15,000 ഓൺ ഷെയർസ്, ദാറ്റ് ഇസ് ബൈ ബാക്ക്, തിരിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അറ്റ് റുപ്പീസ് 16 പെർ ഷെയർ, 10 രൂപ വരെയുള്ള ഷെയറിന് 16 രൂപ കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിച്ചു, ബൈ ബാക്ക് ചെയ്തു. ഓക്കെ, സോ കാൽക്കുലേറ്റ് ദി ബേസിക് EPS, ബേസിക് EPS കാൽക്കുലേറ്റ് ചെയ്യണം പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ? ഓക്കെ, അപ്പോൾ ഇവിടെ ബേസിക് EPS കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് ഫോർമുല അറിയാം അല്ലേ. എന്താ ഫോർമുല? നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലേ, ഏർണിങ്സ് അട്രിബ്യൂട്ടബിൾ ടു ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ് ഓർ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് അല്ലേ. നമ്മൾ എന്ത് പറയാറുണ്ട് അല്ലേ, ന്യൂമറേറ്റർ വരുമ്പോൾ ഇ അല്ലേ, ഏർണിങ്സ് അട്രിബ്യൂട്ടബിൾ ടു അല്ലേ ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ ഇഎടോസ്. ക്ലിയർ? ഇതാണ് നമ്മൾ പറയുക. ഓക്കെ, അബ്രിവേറ്റ് നമ്മൾ പറയുമ്പോൾ എളുപ്പത്തിലാക്കാൻ വേണ്ടി നമ്മൾ ഇഎടോസ് ആണ്. ക്ലിയർ? ഏർണിങ്സ് അട്രിബ്യൂട്ടബിൾ ടു ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ഏർണിങ്സ് അവൈലബിൾ ടു ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ്. ഇതിനെ വേണമെങ്കിൽ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇഎടിഎസ് അങ്ങനെയും പറയാം. ഓക്കെ, ഡിവൈഡഡ് ബൈ വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഓർഡിനറി ഷെയർസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഫോമുല. അപ്പോൾ ഈ ഫോമുലയിലേക്ക് അറൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് ന്യൂമറേറ്റർ വേണം, ഡിനോമിനേറ്റർ വേണം അല്ലേ. അപ്പോൾ ഇത് ആദ്യം അറൈവ് ചെയ്യണം. അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന പ്രോഫിറ്റ് എന്ത് ചെയ്യണം, ഏർണിങ്സ് അട്രിബ്യൂട്ടബിൾ ടു അല്ലെങ്കിൽ ഏർണിങ്സ് അവൈലബിൾ ടു ഇക്വിറ്റി ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ് എത്രയാണ് നമ്മൾ അറൈവ് ചെയ്യണം. ഓക്കെ, ദെൻ അടുത്തത് എന്ത് ചെയ്യണം, ഡിനോമിനേറ്റർ ആയിട്ടുള്ള വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഓർഡിനറി ഷെയർസ് അല്ലെങ്കിൽ ഇക്വിറ്റി ഷെയർസ് അറൈവ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, ബേസിക് EPS. ഓക്കെ, സോ നമുക്ക് ഇതിലേക്ക് വരാം, പ്രോബ്ലത്തിലേക്ക് വരാം. ഓക്കെ, ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് വരാം. സോ നമ്പർ വൺ, നമ്മൾ കാൽക്കുലേഷൻ ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഏർണിങ്സ് അട്രിബ്യൂട്ടബിൾ ടു ഷെയർ ഹോൾഡേഴ്സ് ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ് അല്ലേ. നമുക്ക് ഇഎടിഎസ് അല്ലേ, ഏർണിങ്സ് അവൈലബിൾ ടു ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ് കണ്ടുപിടിക്കണം. അതാണ് കാൽക്കുലേഷൻ ഓഫ് ഏർണിങ്സ് ടു ഷെയർ ഹോൾഡേഴ്സ്, ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ്. ഓക്കെ, ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ്. സോ ആദ്യം നമ്മൾ എന്തെടുത്തു, പ്രോഫിറ്റ് തന്നിട്ടുണ്ട് അല്ലേ. സോ വാട്ട് ഈസ് എ പ്രോഫിറ്റ് ഗിവൺ, 1,74,000. ക്ലിയർ? അതിനോടൊപ്പം നമുക്കറിയാം ഇത് ഓർഡിനറി ആക്ടിവിറ്റി എന്നുള്ള ഐറ്റം ആണ്. ക്ലിയർ? എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമുക്കൊരു എക്സെപ്ഷണൽ കേസ് ആയിട്ട് 20,000 രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ട് പ്രോഫിറ്റ്. ക്ലിയർ? മേ ബി ഫ്രം ഡിസ്കണ്ടിന്യൂഡ് ഓപ്പറേഷൻ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതുകൂടെ ആഡ് ചെയ്തു. അപ്പോൾ എത്ര കിട്ടി, 1,74,000 ഓർഡിനറി പ്രോഫിറ്റ് പ്ലസ് ഗിവൺ പ്രോഫിറ്റ് പ്ലസ് 20,000 എക്സെപ്ഷണൽ, ദാറ്റ് ഈസ് ഈക്വൽ ടു 1,94,000. ക്ലിയർ? ദെൻ ഇതിൽ ഇത് മുഴുവൻ ഈ ലാഭം മുഴുവനായിട്ടും ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനാണോ, അല്ല, പ്രിഫറൻസ് ഷെയർസ് ഉണ്ട് അല്ലേ, പ്രിഫറൻസ് ഷെയർസിൻ്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുമുലേറ്റീവ് ഡിവിഡൻഡ് തന്നിട്ടുണ്ട്. ഓക്കെ, കുമുലേറ്റീവ് ഡിവിഡൻ, കുമുലേറ്റീവ് ഡിവിഡൻ്റെ പ്രത്യേകം എന്താ, 60,000 രൂപയാണ് കുമുലേറ്റീവ് ഡിവിഡൻ, 2 വർഷത്തേക്കാണ് ഉള്ളത്. നമ്മൾ ഇപ്പോൾ അക്കൗണ്ടിങ് പ്രിപ്പയർ ചെയ്യുന്നത് 1 വർഷത്തേക്കാണ് അല്ലേ. അപ്പോൾ നമ്മൾ അതിനെന്ത് ചെയ്തു, 1/2 ചെയ്തു. ക്ലിയർ? 1 വർഷത്തേക്കാക്കി മാറ്റി. ക്ലിയർ? സോ 16,000 രൂപീസ് ഓഫ് അരിയർ ഡിവിഡൻ പേബിൾ. ഓക്കെ, അത് അതിൽ 1 വർഷത്തെ എന്ന് പറയുന്നത് 1/2. ക്ലിയർ? അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ബേസിക് EPS കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തപ്പോൾ എന്ത് ചെയ്തു, അതിനെ 1/2 ചെയ്ത് 30,000 രൂപീസ് എടുത്തു. ഓക്കെ, ദെൻ പ്രിഫറൻസ് ഷെയർ പ്രീമിയം പേബിൾ ടു പേബിൾ ഓൺ റിഡംഷൻ അല്ലേ, അതും സർപ്ലസ് എന്ന് മാറ്റേണ്ട ഒരു ഐറ്റം ആയതുകൊണ്ട് എന്ത് ചെയ്തു, സോ വി ഹാവ് ടേക്കൺ ദാറ്റ് ഓൾസോ. ക്ലിയർ? റിഡംഷൻ പ്രീമിയം ഓൺ റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർസ് 48,000. ഇത് രണ്ടും അപ്രോപ്രിയേറ്റ് ഇത് മാറ്റണം. ക്ലിയർ? ഇത് രണ്ടും പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനുള്ളതാണ്. ദെർഫോർ എത്ര കിട്ടി നമുക്ക്, 78,000 രൂപീസ് ഡിഡക്റ്റ് ചെയ്യാൻ കിട്ടി. ക്ലിയർ? അപ്പോൾ അത് ബ്രാക്കറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ കാണിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് ഫിഗർ ഇട്ടതും കാണിക്കുക. ക്ലിയർ? അപ്പോൾ നെഗറ്റീവ് ചെയ്യേണ്ട ഒരു ഐറ്റം നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകിൽ ബ്രാക്കറ്റ് ചേർത്ത് കാണിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് സൈനോട് ഉപയോഗിച്ച് കാണിക്കുക. ക്ലിയർ? അങ്ങനെയും ചെയ്യാം, ഓർ ലെസ് എന്നിവിടെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ലെസ് ചെയ്താലും മതി. ഓക്കെ, സോ സോ ഇറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് ചെയ്യുകയാണെങ്കിൽ എത്ര കിട്ടും, 1,94,000 മൈനസ് 78,000. So that will give you 1,16,000. So that is the earnings attributable to ordinary shareholders. Clear? EATOS. Not clear? So calculation number 1 is okay. Numerator is okay. Clear? We can take the numerator. Right? We can take the denominator. That is, what is the weighted average number of outstanding shares? Clear?
ഓർഡിനറി ഷെയർസ്. ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അടുത്തത് കാൽക്കുലേഷൻ വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസ് അല്ലേ. വെയ്റ്റഡ് ആവറേജ് ആണ് കാൽക്കുലേഷൻ. എന്തുകൊണ്ട് വെയ്റ്റഡ് ആവറേജ്? ബിക്കോസ് ഓപ്പണിംഗ് ബാലൻസ് ഉണ്ട്, അഡീഷണൽ ഷെയർ ഇഷ്യൂ ചെയ്തിരിക്കുന്നു കൺസിഡറേഷന് അല്ലേ. കൺസിഡറേഷൻ ഇല്ലാതെ ബോണസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തില്ല, വെയ്റ്റഡ് ആവറേജ് ഒന്നും എടുക്കില്ല. സിമ്പിളായിട്ട് അതിൻ്റെ സമ്മേഷൻ മാത്രം ആഡ് ചെയ്ത് മാത്രം എടുക്കുക. ഇവിടെ അങ്ങനെയാണോ? അല്ല. ക്ലിയർ? പുതിയ ഷെയർസ് വരുന്നുണ്ട്, ക്ലിയർ. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ക്ലിയർ, കൺസിഡറേഷൻ ഷെയർ വേറെ ഇഷ്യൂ ചെയ്തിരിക്കുന്നതുകൊണ്ട് ക്ലിയർ, അഡീഷണൽ ഷെയർസും ഷെയർ ഹോൾഡേഴ്സും ഒക്കെ വരുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസ് ആണ് ഇ പി എസിൻ്റെ കാൽക്കുലേഷന് വേണ്ടി എടുക്കുന്നത്. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു അല്ലേ, സോ 40,000 നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാല്യൂസ് നോക്കുക. ക്ലിയർ? സോ വട്ട് ആർ ദ വാല്യൂ? 40,000. ക്ലിയർ? വാട്ട് ഈസ് ദ 40,000? സോ ദിസ് ഈസ് ദി ഓപ്പണിംഗ് ബാലൻസ് ഓ ബി. ക്ലിയർ? ഈ ഓപ്പണിംഗ് ബാലൻസ് 40,000 ഷെയർസ് ഒരു വർഷം തികച്ച് മുഴുവനുണ്ട് അല്ലേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, 12 by 12 മന്ത്സ് ഈസ് ഇറ്റ്സ് യൂസ് അല്ലേ. 12 മാസം തന്നെയാണ് നമ്മൾ അതിൻ്റെ ഒരു വർഷത്തെ കാലാവധി. പ്ലസ് ബ്രാക്കറ്റ് ഇട്ടത് പ്ലസ്. ക്ലിയർ? 10,000 ഷെയർസ് നമ്മൾ ഇഷ്യൂ ചെയ്തു. ക്ലിയർ? പക്ഷേ അത് പെയ്ഡ് അപ്പ് വാല്യൂ എത്രയാണ്? 8 രൂപയെ തന്നിട്ടുള്ളൂ, 10 രൂപ ഷെയറിൻ്റെ വാല്യൂ. ക്ലിയർ? അപ്പോൾ നമ്മൾ അതിനെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് മാറ്റി. എന്താ കാരണം? സ്പെസിഫിക് ആയിട്ട് തന്നിട്ടുണ്ട്, 8 രൂപ പേ ചെയ്തിട്ടുള്ള ഈ ഷെയറിൽ ഡിവിഡൻറ്റുള്ള എലിജിബിലിറ്റി ഏത് ഏതുവരെ മാത്രമാണ്? അപ് ടു ഇറ്റ്സ് പെയ്ഡ് അപ്പ് വാല്യൂ. അപ്പോൾ 8 രൂപയെ തന്നിട്ടുണ്ടെങ്കിൽ 8 രൂപയുടെ അനുസരിച്ച് ഡിവിഡൻറ്റ് കൊടുക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഏർണിങ്സ് പെർ ഷെയർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും 10,000 × 8/10. ക്ലിയർ? 8 രൂപ പെയ്ഡ് അപ്പ് ആണ്, ഇത് ഫേസ് വാല്യൂ, 10 രൂപ ഫേസ് വാല്യൂ. ക്ലിയർ? അപ്പോൾ ആ രീതിയിലേക്ക് ഞാൻ റെഡ്യൂസ് ചെയ്തു. ഇൻറ്റു ഇതും 1/4/2019 ഇഷ്യൂ ചെയ്യുന്നത്, അതുകൊണ്ട് ഓപ്പണിംഗ് ഡേറ്റ് ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഡേറ്റിന് തന്നെ മുഴുവൻ പൈസയും കിട്ടുന്നുണ്ട് അല്ലേ. സോ ദാറ്റ് ഈസ് വൈ വി ഹാവ് ടേക്കൺ 12 മന്ത്സ് പീരീഡ്. അപ്പോൾ 12 by 12. ഓക്കെ, ദെൻ സോ വാട്ട് ഈസ് നെക്സ്റ്റ് വൺ? ഇത് നമ്മൾ ബ്രാക്കറ്റിൽ ചെയ്തു അല്ലേ. അടുത്തെന്താ, 20,000 × അല്ലേ അടുത്ത ഷെയർ ഇഷ്യൂ ചെയ്ത് മാർക്കറ്റ് പ്രൈസിന് ഇഷ്യൂ ചെയ്ത് 75 രൂപ വെച്ചിട്ട് അല്ലേ. 20,000 ഷെയർ ആണ് ഇഷ്യൂ ചെയ്തത്. ക്ലിയർ? അത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് 1/7 അല്ലേ 2019. അപ്പോൾ 1/7 എന്ന് പറയുമ്പോൾ അതിന് ശേഷം, അപ്പോൾ ജൂലൈ ടു ഡിസംബർ വരെയുള്ള പീരീഡ്. ക്ലിയർ? സോ വാട്ട് ഈസ് എ പീരീഡ് ഓഫ് ജൂലൈ ടു ഡിസംബർ അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്ര വരും? 9 മന്ത്സ് വരും. സോറി, ജൂലൈ ടു ഡിസംബർ പ്ലസ് ദെൻ 3 മന്ത്സ് അല്ലേ. നമ്മൾ 2019-20 അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്, 20 മാർച്ചിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ 1/7/2019 31/3/2020. ക്ലിയർ? ഇത്രയും വരെയുള്ള പീരീഡ് എന്ന് പറഞ്ഞാൽ 9 മന്ത്സ്. ക്ലിയർ? സോ 9 മന്ത്സ് പീരീഡ്. സോ 20,000 × 9/12. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്തുകൂടെ ചെയ്യുന്നു? മൈനസ്. ക്ലിയർ? ബൈ ബാക്കിൻ്റെ അടുത്ത അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ബൈ ബാക്ക് തന്നിട്ടുണ്ട് അല്ലേ, 15,000 ഷെയർസ് ഒരു ഷെയറിന് 16 രൂപ കൊടുത്ത് തിരിച്ചു വാങ്ങിച്ചു. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അതിനെ ബൈ ബാക്ക് ചെയ്യുമ്പോൾ ഷെയറിൻ്റെ എണ്ണം എന്ത് ചെയ്യും? കുറയും. ക്ലിയർ? സോ ദാറ്റ് ഇസ് വൈ വി ഹാവ് ഡിഡക്റ്റഡ്, ഇപ്പോൾ മൈനസ് സൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ? 15,000 × എത്ര പീരീഡാണ് നമുക്ക് ബൈ ബാക്ക് അല്ലേ, ബൈ ബാക്ക് ചെയ്തപ്പോഴാണ് ഡേറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. സോ ഇറ്റ് ഈസ് ഗിവൺ ആസ് 31/11/2019. അതിനുശേഷം എത്ര പീരീഡ് ഉണ്ട്? 31 കഴിഞ്ഞാൽ നവംബർ മാസം ഈസ് ഓൾറെഡി ഓവർ അല്ലേ. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആൻഡ് മാർച്ച്, 4 മന്ത്സ്. അപ്പോൾ 4/12. ഓക്കെ, സോ 15,000 × 4/12. അത്രയും വാല്യൂ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഇരുന്ന് കുറയ്ക്കുന്നു. ഓക്കെ, റൈറ്റ്. സോ ഇങ്ങനെ റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ 40,000 + 8,000 + 15,000 - 5,000 കിട്ടും. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 58,000. ക്ലിയർ? സോ ദിസ് ഈസ് ദി വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ്. ക്ലിയർ? വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഓർഡിനറി ഷെയർസ്. ഓക്കെ, ഫോർ ദി പർപ്പസ് ഓഫ് ഇ പി എസ് കാൽക്കുലേഷൻ. ഇനി ബേസിക് ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യണം. ക്ലിയർ? വാട്ട് ഇസ് എ ഫോർമുല? ബേസിക് ഇ പി എസ് ഈക്വൽ ടു, ക്ലിയർ, നേരത്തെ പറഞ്ഞ പോലെ ഇ എ ടോസ് ഡിവൈഡഡ് ബൈ ഡബ്ല്യു എ എൻ ഒ എസ് വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഓർഡിനറി ഷെയർസ് ഓർ ഔട്ട്സ്റ്റാൻഡിംഗ് ഷെയർസ്. ക്ലിയർ? സോ ദാറ്റ് ഈസ് ഈക്വൽ ടു, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, കണ്ടുപിടിച്ചിട്ടുള്ള ഒന്നാമത് വർക്കിംഗ് നോട്ട് നമ്പർ 1,16,000. ക്ലിയർ? സോ ദാറ്റ് ഈസ് ദി ഏർണിംഗ്സ് ടു ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഡിവൈഡഡ് ബൈ വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസ് 58,000. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു 2 per share. ക്ലിയർ? സോ ദിസ് 2 ഈസ് ദി ബേസിക് ഇ പി എസ്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ട്രാൻസാക്ഷൻ വരികയാണെങ്കിൽ, നേരത്തെ നമ്മൾ നോക്കി വന്ന സമയത്ത് അല്ലേ പറഞ്ഞത് എന്തായിരുന്നു, ഏതെങ്കിലും ഒരു കേസ് സിറ്റുവേഷൻ മാത്രമാണ്, ഇവിടെ മൾട്ടിപ്പിൾ സിറ്റുവേഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ എല്ലാം സമ്മേഷൻ എടുക്കണം, റെസ്പെക്റ്റീവ് പീരീഡ് അഡ്ജസ്റ്റ് ചെയ്ത് ടൈം വെയിറ്റേജ് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്ത് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യണം. ക്ലിയർ? വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസും അതുപോലെ തന്നെ അപ്രോപ്രിയേഷൻസ് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഏർണിംഗ്സ് അവൈലബിൾ ടു ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് കണ്ടെത്തിയ ശേഷം മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ഓക്കെ, സോ ദിസ് ഈസ് ഇല്ലുസ്ട്രേഷൻ നമ്പർ വൺ. സോ നെക്സ്റ്റ് വി കൻ സി അബൌട്ട് ദി ഇല്ലുസ്ട്രേഷൻ നമ്പർ ടു. എ കമ്പനി റിപ്പോർട്ടഡ് എ നെറ്റ് ഏർണിംഗ് ഓഫ് റുപ്പീസ് 250,000 ഫോർ ദി ഇയർ എൻഡ് 2020. ഓക്കെ, സോ ദ കമ്പനി ഹാഡ് 125,000 ഷെയർസ് ഓഫ് റുപ്പീസ് 1 പാർ വാല്യൂ കോമൺ സ്റ്റോക്ക് ആൻഡ് 30,000 ഷെയർസ് ഓഫ് റുപ്പീസ് 40 പാർ വാല്യൂ കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർസ് ഔട്ട്സ്റ്റാൻഡിംഗ് ഡ്യൂറിംഗ് ദ ഇയർ. ഓക്കെ, ഇപ്പോൾ പ്രിഫറൻസ് ഷെയർ ഡാറ്റ ഈസ് ഗിവൺ. ക്ലിയർ? ഹൗ മച്ച് പ്രിഫറൻസ് ഷെയർ? ഇറ്റ് ഈസ് 30,000 ഷെയർസ്. ക്ലിയർ? ആൻഡ് ദേ ആർ കൺവേർട്ടബിൾ സെക്യൂരിറ്റീസ്. ക്ലിയർ? ഇപ്പോൾ കൺവേർട്ടബിൾ ആകുമ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, കൺവേർട്ടബിൾ ടു ഇക്വിറ്റി ഷെയർ മീൻസ് പൊട്ടൻഷ്യലി ദേ ആർ ഇക്വിറ്റി ഷെയർസ്. ക്ലിയർ? ഇതിൽ നമ്മൾ പറയുന്ന പേരാണ് എന്താ ഇവിടെ, പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ്. ക്ലിയർ? സോ പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസിന് POSനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മളത് ക്വസ്റ്റനിൽ എന്ത് ആവശ്യപ്പെട്ടെന്ന് നോക്കണം. ഡൈലൂട്ടഡ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത്, ഡൈലൂട്ടഡ് EPS ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം, വി നീഡ് ടു കൺസിഡർ ദീസ് പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ്. ക്ലിയർ? അല്ല, ബേസിക് EPS ആണ് എന്ത് ചെയ്യേണ്ട, പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ് എടുക്കേണ്ട, ഇപ്പോഴുള്ള നിലവിലുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ഷെയർസ് എടുത്ത് ചെയ്താൽ മതിയാവും. ഓക്കെ, സോ ലെറ്റ് എസ് സി. ക്ലിയർ? റിമൈനിങ് പാർട്ട് ഓഫ് ദ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ ദ ഡിവിഡൻഡ് റേറ്റ് ഓഫ് ദ പ്രിഫറൻസ് ഷെയർ വാസ് റുപ്പീസ് 2%. ഡിവിഡൻഡിൻ്റെ റേറ്റ് പെർസെൻറ്റേജ് രൂപത്തിലല്ല തന്നിരിക്കുന്ന, പേര് എത്രയാണ്, റുപ്പീസ് 2 per share ആണ്. ക്ലിയർ? സോ വി ആർ ഹാവിങ് ഹൗ മച്ച് ഷെയർ, 30,000 ഷെയർസ്. ക്ലിയർ? സോ 30,000 × 2 that is equal to 60,000. clear? So this is the total amount of what? Total amount of dividend, preference dividend required. Okay, that so preference share, then each of the preference share, each shares of the convertible preference shares can be converted into 2 shares of the company. Clear? Of the common shares. Clear? Common shares, A-class ആയിട്ടുള്ള ഷെയറിന് കോമൺ ഷെയർ, ഇക്വിറ്റി കോമൺ ഷെയർ എന്ന് പറഞ്ഞാൽ ഓർഡിനറി ഷെയർ എന്ന് പറഞ്ഞാൽ ഇക്വിറ്റി ഷെയർ എന്ന് പറഞ്ഞാലൊക്കെ ഒന്നായിട്ട് നമ്മൾ എടുക്കണം. ക്ലിയർ? അപ്പോൾ ഒരു ഷെയറിന് എന്തായിട്ട് മാറ്റുന്നു, 2 ഷെയറാക്കി കൊടുക്കുന്നു. ക്ലിയർ? സോ ഈച്ച് ഷെയർ, ഈച്ച് പ്രിഫറൻസ് ഷെയർ വിൽ ബി കൺവേർട്ടഡ് ഇൻ ടു, ക്ലിയർ, 2 equity shares. ക്ലിയർ? സോ 1:2. ക്ലിയർ? ഒരു ഷെയറിന് എത്ര കൊടുക്കുക, 2. ക്ലിയർ? ഒരു പ്രിഫറൻസ് ഷെയറിന് 2 equity share എന്നുള്ള രീതിയിലാണ് കൺവേർഷൻ. സോ ഡ്യൂറിങ് ദ ഇയർ നോ കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർസ് വേർ കൺവേർട്ടഡ്. ഈ വർഷം എന്ത് ചെയ്തിട്ടില്ല, ദർ വാസ് നോ കൺവേർഷൻ. ക്ലിയർ? അപ്പോൾ അടുത്ത ഇയറിൽ, നെക്സ്റ്റ് ഇയറിലാണ് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ? ഓക്കെ, ഇവിടെയും അഗെയിൻ ശ്രദ്ധിക്കേണ്ട എന്താണ്, ഡൈലൂട്ടഡ് ആണെങ്കിൽ നമ്മളിത് എടുക്കേണ്ടി വരും, ഡൈലൂട്ടഡ് അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ട, എടുക്കേണ്ട കാര്യമില്ല. ക്ലിയർ? ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ക്ലിയർ? സോ ദാറ്റ് ഇസ് എ സിഗ്നിഫിക്കൻ്റ്. ക്ലിയർ? ഇപ്പോൾ കൺവേർഷൻ്റെ ഡാറ്റയൊക്കെ തന്നിട്ടുണ്ട്, പക്ഷേ ബേസിക് EPS ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ നമ്മൾ ഈ ഡാറ്റയ്ക്ക് റിലവൻ്റ് അല്ല. എന്താ കാരണം, ബിക്കോസ് ഇറ്റ് ഈസ് നോട്ട് കൺവേർട്ടഡ് ഡ്യൂറിംഗ് ദി കറണ്ട് ഇയർ. ബട്ട് ഡൈലൂട്ടഡ് EPS ആണെങ്കിൽ ഫ്യൂച്ചറിലെ EPS എന്ത് ചെയ്യും, കുറയും അല്ലേ, മാറും, ഡൈലൂട്ട് ചെയ്യപ്പെടും, നമ്പർ ഓഫ് ഷെയർസ് കൂടും. അതുകൊണ്ട് ഡൈലൂട്ടഡ് EPS ചെയ്യുമ്പോൾ നമ്മൾ പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ് കൂടെ എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, റൈറ്റ്. ദെൻ സോ വാട്ട് ആർ ദി ബേസിക് EPS? ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ബേസിക് EPS മാത്രമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ക്ലിയർ, എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ? സോ വാട്ട് ഇസ് എ ഫോർമുല? ബേസിക് EPS ഇക്വൽ ടു നെറ്റ് ഇൻകം, ദറ്റ് ഈസ് പ്രോഫിറ്റ്, മൈനസ് പ്രിഫറൻസ് ഡിവിഡൻ്റ്. അല്ലേ, എപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക, നെറ്റ് പ്രോഫിറ്റിൽ നിന്നും പ്രിഫറൻസ് ഡിവിഡൻ്റ് കഴിച്ചാലാണ് എന്ത് കിട്ടുക, EA TOS. ക്ലിയർ? സോ ദറ്റ് ഈസ് ഏർണിംഗ്സ് അട്രിബ്യൂട്ടബിൾ ടു ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഓർ ഓർഡിനറി ഷെയർ ഹോൾഡേഴ്സ്. ക്ലിയർ? ഡിവൈഡഡ് ബൈ വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് കോമൺ ഷെയർസ് ഓർ ഓർഡിനറി ഷെയർസ്. ക്ലിയർ? സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ, നമ്മുടെ പ്രോബ്ലത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, സോ വാട്ട് ഈസ് ദ ഓപ്പണിംഗ് ബാലൻസ് ഓഫ് ഷെയർസ്? സോ ഇറ്റ് ഈസ് 125,000 ഷെയർസ്. ക്ലിയർ?
125,000 ഷെയർസ് ആണ് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് ഇക്വിറ്റി ഷെയർ ഉള്ളതായിട്ട് പറഞ്ഞിരിക്കുന്നത് അല്ലേ നമ്മുടെ പ്രോബ്ലത്തിൽ തന്നിരിക്കുന്ന ഡാറ്റ ക്ലിയർ സോ ഇറ്റ് ഈസ് ഗിവൺ ആസ് 125,000 ഷെയർസ് ഓഫ് വൺ പാർ വാല്യൂ ക്ലിയർ അതാണ് തന്നിരിക്കുന്നത് സോ ദാറ്റ് ഈസ് ദി ഓപ്പണിംഗ് ബാലൻസ് ഈ വർഷം എന്ത് ചെയ്തിട്ടില്ല നോ അഡീഷണൽ ഇഷ്യൂ നോ ബൈ ബാക്ക് ക്ലിയർ നോ ബോണസ് ഇഷ്യൂ ക്ലിയർ നോ കൺവേർഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഇവിടെ ബേസിക് ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വേറെ ഒന്നും എടുക്കേണ്ട കാര്യമില്ല ക്ലിയർ പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ് എടുക്കേണ്ട കാര്യം ഇല്ല പിന്നെ എന്ത് മാത്രം എടുത്താൽ മതി ഔട്ട്സ്റ്റാൻഡിംഗ് ഷെയർസ് കോമൺ ഷെയർസ് മാത്രം എടുത്താൽ മതി സോ വാട്ട് ഈസ് ദ നമ്പർ ഓഫ് കോമൺ ഷെയർസ് ഔട്ട്സ്റ്റാൻഡിംഗ് ഇറ്റ് ഈസ് 125,000 ഷെയർസ് അപ്പോൾ ഡിനോമിനേറ്റർ നമ്മൾ 125,000 ഷെയർസ് എടുത്തു ക്ലിയർ ന്യൂമറേറ്റർ നമ്മൾ എന്ത് ചെയ്യണം അഡ്ജസ്റ്റ് ചെയ്യണം കാരണം എന്താ ഇവിടെ പ്രോഫിറ്റ് ഈസ് ഗിവൺ നെറ്റ് പ്രോഫിറ്റ് ഈസ് ഗിവൺ 250,000 പ്രിഫറൻസ് ഡിവിഡൻഡിൻ്റെ ഡീറ്റ തന്നിട്ടുണ്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം സോ നെറ്റ് പ്രോഫിറ്റ് മൈനസ് അല്ലേ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിൻ്റെ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏർണിംഗ്സ് അട്രിബ്യൂട്ടബിൾ ടു കോമൺ ഷെയർസ് കിട്ടുള്ളൂ അല്ലെങ്കിൽ ഓർഡിനറി ഷെയർസ് കിട്ടുള്ളൂ അതുകൊണ്ട് കണ്ടുപിടിക്കുന്നു ക്ലിയർ 30,000 ആണ് പ്രിഫറൻസ് ഷെയർസിൻ്റെ എണ്ണം ഇൻ ടു ഒരു ഷെയറിന് 2 രൂപ വെച്ചിട്ടാണ് അപ്പോൾ എത്ര കിട്ടും 60,000 രൂപയാണ് പ്രിഫറൻസ് ഡിവിഡൻഡ് അപ്പോൾ അത് കുറച്ചു അപ്പോൾ എത്ര കിട്ടി 250,000 മൈനസ് 60,000 വിൽ ഗിവ് യു 190,000 സോ 190,000 ഡിവൈഡ് ബൈ 125,000 ഈക്വൽ ടു 1.52 പെർ ഷെയർ ഓക്കെ സോ ദിസ് ഈസ് ദി ബേസിക് ഇ പി എസ് ഓക്കെ ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് ഡൈലൂട്ടഡ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു വിചാരിക്കുക അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും ഈ 1:2 എന്നുള്ള റേഷ്യോയിൽ ക്ലിയർ നമ്മൾ എടുക്കണം അപ്പോൾ 30,000 ഷെയർ പോയിട്ട് എന്താവും ക്ലിയർ 30,000 × 2 ക്ലിയർ അപ്പോൾ 60,000 ഷെയർസ് കൂടും അപ്പോൾ പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർസ് എത്ര 60,000 ഷെയർസ് കൂടും അപ്പോൾ 125,000 പ്ലസ് അല്ലേ 60,000 ഷെയർസ് കൂടും നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും ക്ലിയർ അതുപോലെ ന്യൂമറേറ്ററിൽ എന്ത് ചെയ്യണം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം വെൻ ദർ ഈസ് എ കൺവേർഷൻ അല്ലേ കറണ്ടിലുള്ളത് കൺവേർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ അല്ലേ ആസ് ഇഫ് മെത്തേഡ് എന്ന് പറയും നമ്മൾ അല്ലേ ആസ് ഇഫ് ഇറ്റ് ഈസ് കൺവേർട്ടഡ് കൺവേർട്ട് ചെയ്തു എങ്കിൽ അതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റിൽ തന്നെ കൺവേർട്ട് ചെയ്തു എങ്കിൽ അല്ലേ ഇ പി എസിന് എന്ത് സംഭവിക്കുമായിരുന്നു ഇതൊന്നും നമ്മൾ കൊടുക്കണ്ട പ്രിഫറൻസ് ഡിവിഡൻഡ് കൊടുക്കണ്ട അല്ലേ അതും ഇക്വിറ്റി ഹോൾഡേഴ്സിൻ്റെ ഭാഗമായിട്ട് മാറും ക്ലിയർ ഇതിന് പറയുന്ന പേരാണ് ആസ് ഇഫ് മെത്തേഡ് ക്ലിയർ അപ്പോൾ അതുപോലെ തന്നെ വേറെ ട്രഷറി സ്റ്റോക്ക് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓപ്ഷൻസ് വാറണ്ട് അതിൻ്റെയൊക്കെ ഡീൽ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ക്ലിയർ അത് ഇൻക്രിമെൻ്റൽ ഇ പി എസ് എന്ന് പറയും ക്ലിയർ ഇൻക്രിമെൻ്റൽ ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ട്രഷറി സ്റ്റോക്ക് മെത്തേഡാണ് ഉപയോഗിക്കുക ക്ലിയർ ഇവിടെ ഇങ്ങനെയുള്ള കേസിൽ കൺവേർഷൻസ് ഒക്കെ വരുമ്പോൾ കൺവേർട്ടബിൾ സെക്യൂരിറ്റി കൺവേർട്ടബിൾ ബോണ്ട് ക്ലിയർ കൺവേർട്ടബിൾ ആയിട്ടുള്ള പ്രിഫറൻസ് ഷെയർസ് ഒക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു ആസിഫ് മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ് ആസിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആസിഫ് ഇറ്റ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു ഓർഡിനറി ഷെയർസ് ക്ലിയർ ഇപ്പോൾ കൺവേർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അത് കൺവേർട്ട് ചെയ്തു എങ്കിൽ എന്ത് സംഭവിക്കും അപ്പോഴാണ് നമ്മൾ ഡൈലൂഷൻ്റെ കാര്യത്തെക്കുറിച്ച് വരുന്നത് ക്ലിയർ എന്താ ഡൈലൂഷൻ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ നിങ്ങൾക്ക് അറിയാം നമ്മൾ ഡിസ്കസ് ചെയ്താണ് പ്രീവിയസ് വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നെ അല്ലേ ക്ലാസ്സിൽ ഓക്കെ അപ്പോൾ ഏർണിങ്സ് പെർ ഷെയറിൽ വരുന്ന കുറവ് ഡിക്രീസ് അല്ലേ ഡിമിനിഷൻ അത് വരും അല്ലേ അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഏർണിങ്സ് മാറും ഇങ്ങനെ മാറും നെറ്റ് ഇൻകം അല്ലേ പ്രിഫറൻസ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ട വരുന്നില്ല കുറയ്ക്കേണ്ട വരുന്നില്ല എന്താ കാരണം ഇവിടെ കുറച്ച് കഴിഞ്ഞാലും എന്ത് കൂടെ കൂട്ടണം പ്രിഫറൻസ് ഡിവിഡൻ്റ് കൂടെ വീണ്ടും കൂട്ടണം കാരണം എന്താ ദർ ഇസ് നോ ഡിവിഡൻ പേയ്മെൻറ്റ് ക്ലിയർ അപ്പോൾ അതുകൊണ്ട് എൻറ്റയർ ഏർണിംഗ്സ് വിൽ ബി അവൈലബിൾ ടു ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ക്ലിയർ സോ 250,000 മൈനസ് 60,000 അല്ലേ പിന്നെയോ ഈ ഡിവിഡൻ്റ് വീണ്ടും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ടാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലിയർ ടാക്സിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് 60,000 തന്നെ വീണ്ടും ആഡ് ബാക്ക് ചെയ്യണം അപ്പോൾ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ് ഇൻകം മാത്രം കിട്ടും ഡിവൈഡഡ് ബൈ 60,000 ഷെയർസ് ആണ് ക്ലിയർ അപ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് ഡൈലൂട്ടഡ് ഇ പി എസ് എന്ന് പറയുന്നത് ഇവിടെ ബേസിക് ഇ പി എസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത് സോ ദെർഫോർ ബേസിക് ഇ പി എസ് ഈസ് 1.52 പെർ ഷെയർ ഓക്കെ നമുക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഓക്കെ സോ വാട്ട് ഈസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സോ ഇറ്റ് ഈസ് റിലേറ്റഡ് ടു എന്നത് ദർ ഈസ് എ കമ്പ്യൂട്ട് ഇ പി എസ് ഫോർ 2019 and 2020 ആൻഡ് അഡ്ജസ്റ്റഡ് ഇ പി എസ് ഫോർ 18 and 2019 മതി ഫോളോയിങ് അപ്പോൾ ഇവിടെ 2 ഇയർ കൊടുത്തിട്ടുണ്ട് എന്താ 2 ഇയർ ഒന്ന് കറണ്ട് ഇയർ വേറൊന്ന് പ്രീവിയസ് ഇയർ അല്ലേ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ നോക്കിയതാണ് അല്ലേ പ്രീവിയസ് വീഡിയോയിൽ ഓക്കെ അപ്പോൾ അതേ അതിൻ്റെ ഒരു എക്സാമ്പിൾ പോലെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് സോ നെറ്റ് പ്രോഫിറ്റ് ഫോർ 2018-19 ഈസ് 180,000 നെറ്റ് പ്രോഫിറ്റ് ഫോർ 2019-20 ഈസ് 60,000 60 lakh sorry സോ ഹിയർ ഇറ്റ് ഈസ് 18 lakh ഹിയർ ഇറ്റ് ഈസ് 16 lakh ഓക്കെ
ഇപ്പോൾ കറണ്ട് ഇയറിൽ 60 ലക്ഷം രൂപ, പ്രീവിയസ് ഇയറിൽ 18 ലാക്ക് റുപ്പി, 18 ലക്ഷം രൂപ. ഓക്കെ, നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ് ആസ് ഓൺ 31/12/19. ക്ലിയർ? അപ്പോൾ 31/12/2019 20 ലക്ഷം രൂപയുടെ ഇക്വിറ്റി ഷെയർസ് നമ്പർ എന്ന് കൊടുത്തിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദെൻ ബോണസ് ഷെയർസ് ഇഷ്യൂഡ് ഓൺ 1/1/2020. ക്ലിയർ? ബോണസ് ഷെയർ വന്നിട്ടുണ്ട്, ദർ ഈസ് എ ബോണസ് ഇഷ്യൂ. ക്ലിയർ? 1/1/2020 ബോണസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഇക്വിറ്റി ദെൻ 2 ഇക്വിറ്റി ഷെയർസ് ഫോർ ഈച്ച് ഇക്വിറ്റി ഷെയർസ് ഔട്ട്സ്റ്റാൻഡിങ് അറ്റ് 31/12/2020 ഈസ് ₹40 ലാക്ക്. അവിടെയും റുപ്പീസിലാണ് തന്നിരിക്കുന്നത്. 31/12/2020. ക്ലിയർ? നമ്മൾ എന്ത് ചെയ്തു? ബോണസ് ഇഷ്യൂ ചെയ്തു. എത്രയാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്? ഈ ദാറ്റ് ഈസ് 2 ഇക്വിറ്റി ഷെയർസ് ഫോർ ഈച്ച് ഇക്വിറ്റി ഷെയർ. ക്ലിയർ? 2:1. ക്ലിയർ? ഓക്കെ, അപ്പോൾ 2 ഷെയർ നമ്മൾ കൊടുക്കുന്നു. ഏതരായ ഒരു ഷെയർ ഉള്ളതിന് അല്ലെങ്കിൽ 1:2. ക്ലിയർ? ഒരു ഷെയർ ഉള്ള ആൾക്ക് 2 ബോണസ് ഷെയർ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ബോണസ് ഷെയർസ് നമ്മൾ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ക്ലിയർ? 1:2, ദാറ്റ് ഈസ് 1 ബോണസ് ഷെയർ, ഒരു ഷെയർ ഉള്ള ആൾക്ക് 2 ഷെയർ. ക്ലിയർ? ഓക്കെ, ഈ രീതിയിൽ ബോണസ് ഇഷ്യൂ തീരുമാനിച്ചതാണ്. ദെർഫോർ ₹20 ലാക്ക് ക്യാപിറ്റൽ ഉണ്ടായിരുന്നു, നൗ ഇറ്റ് വിൽ ബിക്കം, അല്ലേ, വി ഹാവ് ഗിവൺ എ ബോണസ് ഓഫ് ₹40 ലാക്ക്. ഓക്കെ, 40 ലക്ഷം രൂപയുടെ ബോണസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഇയറിനെ സംബന്ധിച്ച് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ക്ലിയർ? എന്താണ് കൺഫ്യൂഷൻ? 1/1/2020 അല്ലേ, ഇവിടെ 31/12/2019 അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇയർ കൊടുത്തപ്പോൾ 18/19 19/20 എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനിവേ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇത് 2019 എടുക്കുക, ഇത് 2018 എടുക്കുക, അങ്ങനെ എടുത്താലും മതി. സോ ദാറ്റ് പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാം. ക്ലിയർ? പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ 1/1/2020 നമ്മൾ ബോണസ് ഇഷ്യൂ ചെയ്തു. ഇത് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എടുത്താലും മതി. ഓക്കെ, 31/12/2019 ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എടുക്കുക. ഓക്കെ, ഇവിടെ 1/1/2020 എന്ന് പറയുന്നത് അതിന് ശേഷം എന്നുള്ള ഡാറ്റ. ക്ലിയർ? അപ്പോൾ ഇത് ബോണസിന് മുമ്പുള്ള എമൗണ്ടും ഇത് ബോണസ് ചെയ്തിട്ടുള്ള എമൗണ്ടായിട്ട് എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് ഇയറിൽ പ്രശ്നമില്ല. ഓക്കെ, 19/20 തന്നെ എടുക്കുക, 18/19 തന്നെ എടുക്കുക. സോ സൊല്യൂഷനിലേക്ക് വരാം. ഇ പി എസ് ഫോർ 19/20 കറണ്ട് ഇയർ. സോ ദിസ് ഇസ് ദി കറണ്ട് ഇയർ കാൽക്കുലേഷൻ. ക്ലിയർ? ഇവിടെ നോക്കൂ, എങ്ങനെയാണ് എടുത്തിരിക്കുന്നത്? 60 ലാക്കാണ് നമ്മൾ എന്ത് പ്രോഫിറ്റ്സ് അല്ലേ, ഏണിങ്സ് ആട്രിബ്യൂട്ടബിൾ ടു ഓർഡിനറി ഷെയർ ഹോൾഡർ, 60 ലാക്ക്. ക്ലിയർ? ഇവിടെ എന്ത് വരുന്നില്ല? ദർ ഇസ് നോ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, പക്ഷേ റിസോഴ്സസ് ഒന്നും ബിസിനസ്സിലേക്ക് വന്നിട്ടില്ല. ബോണസ് എന്ന് പറയുന്നത് ക്യാപിറ്റലൈസേഷൻ ഓഫ് പ്രോഫിറ്റ് ആണ് അല്ലേ. ഇങ്ങനെ പ്രോഫിറ്റ് ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് ക്യാപിറ്റലൈസേഷൻ ഓഫ് പ്രോഫിറ്റ് ഉപയോഗിച്ച് അല്ലേ ബോണസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് നേരത്തെ എത്ര ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നു അവർക്ക് തന്നെയാണ് ഇത് കിട്ടുന്നത്. ക്ലിയർ? അവരുടെ സ്റ്റേക്കോ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അവരുടെ ഷെയർ ഹോൾഡിങ്ങിൻ്റെ പ്രൊപ്പോർഷൻ ഒന്നും മാറുന്നില്ല. ക്ലിയർ? അതുകൊണ്ട് ക്ലിയർ നമ്മളിവിടെ എന്ത് ചെയ്യുന്നില്ല? വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസ് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. പകരം എന്ത് ചെയ്യുന്നു? സിംപ്ലി വി വിൽ ആഡ് ദി നമ്പർ ഓഫ് ഷെയർസ്. ക്ലിയർ? രണ്ടും നമ്മൾ ആഡ് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. പ്രീവിയസ് ഓപ്പണിംഗ് ബാലൻസ് പ്ലസ് ബോണസ്. ക്ലിയർ? ഇവിടെ റുപ്പീസ് വെച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് യു മേ ടേക്ക് ഇറ്റ് ആസ് 20 ലാക്ക്. ക്ലിയർ? നമ്പർ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമ്പർ. ഓക്കെ, അല്ലെങ്കിൽ 10 രൂപ വെച്ച് ഡിവൈഡ് ചെയ്ത് 2 ലാക്ക് ഡിവൈഡ് ബൈ, അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ എമൗണ്ട് ചെറുതായിട്ട് വ്യത്യാസം അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ 20 ലാക്ക് + 40 ലാക്ക്. അപ്പോൾ നമ്പർ ഓഫ് ഷെയർസ് എന്നുള്ള രീതിയിൽ തന്നെ എടുക്കുക കേട്ടോ. ഇവിടെ നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ് എന്നാണ് ₹20 ലാക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. യു മേ കറക്റ്റ് ഇറ്റ് ആസ് മിയർലി 20 ലാക്ക്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലം ആണോ ഞാൻ അവിടെ എടുത്തിരിക്കുന്നത്? സോ അവിടെ റുപ്പീസിൻ്റെ സിമ്പിൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ റുപ്പീസിൻ്റെ സിമ്പിൾ അവിടെ ആവശ്യമില്ല. ക്ലിയർ? 20 ലക്ഷം ഷെയറിന് എടുക്കുക. ഇപ്പോൾ ഇവിടെയും റുപ്പീസിൻ്റെ സിമ്പിൾ ആവശ്യമില്ല. അപ്പോൾ 20 ലക്ഷം ഷെയറിന് അല്ലേ ഒരു ഷെയറിന് 2 ഷെയർ വെച്ചിട്ട് ബോണസ് കൊടുക്കുകയാണെങ്കിൽ 40 ലക്ഷം ഷെയറായി. അപ്പോൾ ആകെ എത്ര ഷെയർ ആവും? 60 ലാക്ക് ഷെയറായി. ക്ലിയർ? സോ 60 ലാക്ക് ഡിവൈഡ് ബൈ 60 ലാക്ക് വിൽ ഗിവ് യു ₹1. ഓക്കെ, അതല്ല ഇനി നിങ്ങൾ ഇത് റുപ്പീസ് എന്ന് വെച്ചിട്ട് എടുക്കുകയാണ്, 20 ലക്ഷം രൂപ വെച്ചിട്ട് എടുക്കുകയെന്ന് വിചാരിക്കുക. 10 രൂപയാണ് ഒരു ഷെയർ എന്ന് നമ്മൾ അസ്യൂം ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താവും? 2 ലാക്ക് ഷെയർസും ഇവിടെ 4 ലാക്ക് ഷെയർസും വരും. ക്ലിയർ? ഇപ്പോൾ റുപ്പീസ് സിമ്പിൾ വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ 2 ലാക്ക് ഷെയർസ്, 4 ലാക്ക് ഷെയർസ്, അപ്പോൾ 6 വരും. അപ്പോൾ ഇവിടെ എങ്ങനെ വരുമ്പോൾ വാല്യൂ വിൽ ബിക്കം 10. ഓക്കെ, എനി ഹൗ ക്വസ്റ്റനിൽ നമ്മളിവിടെ അസ്യൂം ചെയ്ത് ചെയ്തതെന്ന് മാത്രം. ഓക്കെ, അഡ്ജസ്റ്റഡ് ഇ പി എസ്. ബോണസ് ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലേ,
പ്രീവിയസ് വീഡിയോയിൽ നമ്മളൊരു എക്സാമ്പിൾ നോക്കുന്നുണ്ടായി അല്ലേ. കറണ്ട് ഇയറിൽ ബോണസ് ഇഷ്യൂ വരുമ്പോൾ അല്ലേ ചെയ്തിട്ടുള്ള കാര്യം പ്രീവിയസ് ഇയറിലേക്ക് അതേപോലെ തന്നെ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം. അന്ന് അതിനുശേഷം കിട്ടുന്ന ഇ പി എസ് നമ്മൾ പറയുന്ന പേര് അഡ്ജസ്റ്റഡ് ഇ പി എസ് എന്നാണ്. ക്ലിയർ? എന്താ കാരണം? പ്രീവിയസ് ഇയറിലും ഇതേ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നു, അവരുടെ ക്യാപിറ്റൽ പ്രോഫിറ്റ് അവരുടെ പ്രോഫിറ്റാണ്, സർപ്ലസ് ആണ്, അവരുടെ റിസർവ്സ് ആണ് ഷെയറുകളായിട്ട് മാറിയത് അല്ലേ. ആർക്ക് തന്നെയാണ് മാറിയിരിക്കുന്നത്? അവർക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രീവിയസ് ഇയറിലും ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്പർ ഓഫ് ഷെയർസ് എന്താവും, പ്രീവിയസ് ഇയർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും മാറും. ക്ലിയർ? സോ ഏർണിങ്സ് 1,18,00,000 rupees ആണ് ഏർണിങ്സ് ഉള്ളത്. നമ്പർ ഓഫ് ഷെയർസ് എത്രയാണ്? ഇവിടെ കിട്ടിയിരിക്കുന്ന അതേ ഷെയർസ് തന്നെയാണ് അല്ലേ, 20,000. നമ്മളിവിടെ ഓപ്പണിംഗ് ബാലൻസ് ഓഫ് നമ്പർ ഓഫ് ഷെയർസ് ഒന്നും തന്നിട്ടില്ല. ദെർഫോർ വി ക്യാൻ അസ്യൂം ദാറ്റ് ദിസ് ഈസ് ക്ലിയർ 20,00,000 + 40,00,000, ദാറ്റ് ഈസ് ഈക്വൽ ടു 60,00,000. അങ്ങനെ വരുമ്പോൾ എത്ര വരും? 0.3, 30 പൈസേ, 0.3. ക്ലിയർ? ഇനി 2,00,000 + 6, 4,00,000, 6,00,000 ആണ് എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? 3 rupees വരും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ബോണസ് ഇഷ്യൂ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, കറണ്ട് ഇയറിലെ ഇ പി എസും പ്രീവിയസ് ഇയറിലെ ഇ പി എസും കാൽക്കുലേറ്റ് ചെയ്യണം അല്ലേ. അങ്ങനെ രണ്ടും തന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ, പ്രീവിയസ് ഇയറിൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, അതിനെ പ്രീവിയസ് ഇയർ ഫിഗറിൽ നമ്പർ ഓഫ് ഷെയർസ് എന്ത് കൂടെ ചെയ്യണം, ബോണസിൻ്റെ ഷെയർ കൂടെ ആഡ് ചെയ്യണം. ഓക്കെ, അത് ക്യാപിറ്റലൈസേഷൻ ഓഫ് പ്രോഫിറ്റ് ആയതുകൊണ്ട് ക്ലിയർ ബോണസിൻ്റെ പ്രപ്പോർഷനേറ്റ് ആയിട്ട് അതിലേക്കും കൂടെ ഇൻക്രീസ് വരുത്തണം. അത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ ഇവിടെ ഇ പി എസിൻ്റെ ഒരു കാൽക്കുലേഷനെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ക്ലിയർ? ഇല്ലുസ്ട്രേഷൻ നമ്പർ 4, ദാറ്റ് ഈസ് റിലേറ്റഡ് ടു റൈറ്റ് ഇഷ്യൂവിനെ സംബന്ധിക്കുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ. കമ്പനി ഹാസ് മെയ്ഡ് എ റൈറ്റ് ഇഷ്യൂ. ഓക്കെ, അപ്പോൾ ഇല്ലുസ്ട്രേഷൻ നമ്പർ 4 നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളതോ അല്ലെങ്കിൽ ഈ വീഡിയോ ഇതിലുള്ള അയച്ചിരുന്ന സ്റ്റഡി മെറ്റീരിയൽ ആൻസർ നോക്കുക. ഓക്കെ, നമ്മൾ വീണ്ടും അത് ചെയ്യുന്നില്ല. ഇവിടെ എന്ത് ചെയ്യണം, നമ്മളിപ്പം രണ്ട് സ്റ്റേജ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലേ. ആദ്യം എന്ത് ചെയ്യണം, പ്രീവിയസ് ഇയറിൻ്റെ ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യണം. ക്ലിയർ? അപ്പോൾ അതിൻ്റെ ഫോർമുലയും സ്റ്റെപ്സൊക്കെ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ നോട്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. ക്ലിയർ? അത് നോക്കി അത് ആദ്യം പ്രീവിയസ് ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യുക, കറണ്ട് ഇയറിലെ ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യുക. അത് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, റൈറ്റ് ഇഷ്യൂന് മുമ്പ് വരെയുള്ള ഷെയർ എത്രയാണെന്ന് നോക്കുക, റൈറ്റ് ഇഷ്യൂന് ശേഷം എത്ര ഷെയർ വരേണ്ടത് നോക്കുക. ക്ലിയർ? ഈ രീതിയിൽ എന്ത് ചെയ്യണം, അതിൻ്റെ പ്രപ്പോർഷൻ വെച്ചിട്ട് എന്ത് ചെയ്യണം, വെയ്റ്റഡ് ആവറേജ് നമ്പർ ഓഫ് ഷെയർസ് കാൽക്കുലേറ്റ് ചെയ്യണം. ക്ലിയർ? ദെൻ അതിനുശേഷം കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റിന് എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്തുകൊണ്ട് കറണ്ട് ഇയറിലുള്ള ഇ പി എസ് കാൽക്കുലേറ്റ് ചെയ്യുക. ക്ലിയർ? അപ്പോൾ ഇവിടെ എക്സ് റൈറ്റ് അല്ലേ, എക്സ് റൈറ്റ് പ്രൈസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം, മാർക്കറ്റ് പ്രൈസ് കം റൈറ്റ് മാർക്കറ്റ് പ്രൈസ് എടുക്കണം. ക്ലിയർ? സോ എക്സ് റൈറ്റിൻ്റെയും കം റൈറ്റിൻ്റെയും പ്രപ്പോർഷനായിട്ട് ആയിട്ട് വേണം എന്ത് ചെയ്യണം, വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാം. ക്ലിയർ? സോ എക്സ് റൈറ്റ് ഡിവൈഡഡ് ബൈ കം റൈറ്റ് പ്രൈസ്, അതിൻ്റെ പ്രപ്പോർഷനിൽ വേണം കറണ്ട് പ്രീവിയസ് ഇയറുള്ള ഇ പി എസ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ. അതുപോലെ കറണ്ട് ഇയറിലുള്ള ഇ പി എസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, മാർക്കറ്റ് പ്രൈസ് ഡിവൈഡ് ബൈ കം റൈറ്റ് ഡിവൈഡഡ് ബൈ എക്സ് റൈറ്റ് ആയിട്ട് എടുക്കണം. ഓക്കെ, ഇത് സ്വന്തമായി ചെയ്ത് നോക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ റേസ് ചെയ്യാം, അല്ലെങ്കിൽ കോളിലൂടെ റേസ് ചെയ്യാം. സോ ദാറ്റ് വി ക്യാൻ മേക്ക് എ ഡിസ്കഷൻ ഇൻ ദി വാട്സപ്പ് ഗ്രൂപ്പ്. ഓക്കെ.